അമേരിക്കയെ വിറപ്പിച്ച ഇന്ത്യൻ കൊലയാനയാണ് ബ്ലാക്ക് ഡയമണ്ട്. ഉദ്ദേശം 90 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കൻ ജനതയെ ഒന്നാകെ വിറപ്പിച്ച ഈ ഇന്ത്യൻ കൊമ്പൻ ഇന്ത്യയിൽ നിന്നും സർക്കസ് ആവശ്യത്തിനായി കപ്പൽ കയറി. ബാർനസ് സർക്കസ് ഉടമയാണ് ഇവനെ സ്വന്തമാക്കിയത്. 9 ടൺ ഭാരവും അതിനൊത്ത പൊക്കവും ഇരുട്ടിനെ തോൽപ്പിക്കുന്ന കരിനിറവുമായിരുന്നു ആ ആനയ്ക്ക്. അതിനാൽ അവർ അവനെ ബ്ലാക്ക് ഡയമണ്ട് അഥവാ കറുത്ത വജ്രം എന്ന് വിളിക്കാൻ തുടങ്ങി. സർക്കസിന്റെ പ്രധാന ആകർഷണമായിരുന്ന ഈ കൊമ്പൻ ദിനംപ്രതി വാശിയും കലിയും കൂടിക്കൂടി വന്നു. അവനെ പരിപാലിച്ച പല വമ്പന്മാരെയും അവൻ കാലപുരിക്കയച്ചു. നിരവധി കൊലപാതകങ്ങൾ നടത്തിയ ആ ആനയെ തളയ്ക്കാനായി ഉപയോഗിക്കുന്ന ചങ്ങലകൾ സാധാരണ ചങ്ങലകളെക്കാൾ ഇരട്ടിയിലധികം ഭാരവും വലിപ്പമേറിയതുമായിരുന്നു. ആനയുടെ സ്വഭാവത്തിലും ശരീര വലിപ്പത്തിലും ഭയന്ന് അവന്റെ ചങ്ങലകൾ ശരീരത്തിന്റെ പുറത്തുനിന്നും നടയമരങ്ങളിലേക്കും കൊമ്പിൽ ഉരുക്കിന്റെ വളയങ്ങൾ നിർമ്മിച്ച് അതിലേക്കും ബന്ധിച്ചിരുന്നു. ഇവനെ സർക്കസിലും പൊതുപരിപാടികളിലും പ്രദർശിപ്പിക്കുന്നത് മറ്റാനകളെ അപേക്ഷിച്ച് ഒട്ടനവധി ചങ്ങലകളുടെയും ആയുധങ്ങളുടെയും സഹായത്തോടെ 10-ൽ കൂടുതൽ ആനക്കാർ ചേർന്നാണ്. 1929 ഒക്ടോബർ മാസം അമേരിക്കയിലെ ടെക്സോണിലെ സർക്കസ് റാലിയിൽ പങ്കെടുക്കവേ അവന്റെ പ്രധാന ചട്ടക്കാരൻ ബ്രുണോഹുവിനോട് അനുസരണക്കേട് കാണിച്ചു. ഉടനെ ബ്രുണോഹു ആയുധം ഉപയോഗിച്ച് അനുസരിപ്പിക്കാൻ ശ്രമിച്ചു. ദേഷ്യം വന്ന ഈ കൊമ്പൻ സർവബന്ധങ്ങളും തച്ചുടച്ച് ബ്രുണോഹുവിനെ വകവരുത്തി. ആനയുടെ കലയടക്കാൻ പല പേരുകേട്ട ആനക്കാരും ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവന്റെ ശരീരവലിപ്പവും ശക്തിയും കണ്ട് ഭയപ്പെട്ട് മുട്ടുമടക്കി. ഒടുവിൽ അവനെ വെടിവെച്ചു കൊല്ലുവാൻ തീരുമാനമായി. താൻ ആരുടെ മുൻപിലും മുട്ടുമടക്കില്ല എന്ന വാശിയിൽ അവൻ കലിപൂണ്ട് ചിഹ്നം വിളിച്ചു. വെടിവെക്കാൻ തുടങ്ങി. നിരവധി ബുള്ളറ്റുകൾ അവന്റെ ശരീരത്തെ കീറിമുറിച്ചു. ഒടുവിൽ അവൻ മരണത്തിന് കീഴടങ്ങി. അമേരിക്കയിലെ ടെക്സസിലെ മ്യൂസിയത്തിൽ ബ്ലാക്ക് ഡയമണ്ട് എന്ന ആനയുടെ തലയും ശരീരഭാഗങ്ങളും വർഷങ്ങളോളം സൂക്ഷിച്ചു. ഒടുവിൽ ആനയോടുള്ള ആരാധന കൊണ്ട് ഒരു ആരാധകൻ മ്യൂസിയത്തിൽ നിന്നും മോഹവില നൽകി ആനയുടെ തല അവിടെ നിന്നും സ്വന്തമാക്കി.